ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ നിങ്ങൾ ജോലി നേടാൻ ആഗ്രഹിക്കുന്നുവോ എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ ഞാൻ മാക്സിമം ജോബ് വേക്കൻസികൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൽ തന്നിരിക്കുന്ന കമ്പനിയുമായി എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ജോബിനായി അപ്ലൈ ചെയ്യുക. എനിക്ക് ലഭിക്കുന്ന ജോബ് വേക്കൻസികൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എന്നൊരു കടമ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇതിൽ തന്നിരിക്കുന്ന കമ്പനിയുമായി യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.